ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് കാലിലെ ഉപ്പൂറ്റിക്കുണ്ടാകുന്ന വേദനയാണ്. ഈ ഉപ്പൂറ്റി വേദന ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അനുഭവിക്കാത്തവരില്ലായിരിക്കും. പക്ഷെ നിത്യേന ഉപ്പൂറ്റിക്ക് വേദനയായിട്ട് നല്ല സഹിക്കാൻ പറ്റാത്ത വേദനയായിട്ട് കഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അവരെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാനിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. വേദന എങ്ങനെയാണ് ഉണ്ടാകുന്നതിന്റെ ബേസ് ചെയ്തിട്ട് നമുക്ക് രണ്ടായിട്ട് തന്നിരിക്കാം. ഒന്ന്, ചില ആളുകളുടെ വേദന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഉറക്കമൊക്കെ ഉറങ്ങി രാവിലെ എണീറ്റിട്ട് കട്ടിലെ നല്ല ബെഡ് നമ്മൾ കാലിൽ നിലത്തോട്ട് കുത്താൻ നേരത്ത് തൊടാൻ പറ്റില്ല, നിലത്ത് ഭയങ്കര വേദനയായിരിക്കും. ഇത് കുറച്ചുനേരം ഇത് വേദന സഹിച്ചുകൊണ്ട് കുറച്ച് ദൂരം അങ്ങ് നടന്ന് കുറച്ച് ജോലിയൊക്കെ ചെയ്ത് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും ഈ വേദന പതിയെ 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 ഇങ്ങനെ കുറഞ്ഞു വരും. ഒരു പിന്നെ ചെറിയ വേദന ഉണ്ടാവുള്ളൂ. ഈ വേദന ഒരു 3-4 മണിക്കൂർ ചിലപ്പോൾ ഉച്ചവരെയൊക്കെ നിൽക്കും, അങ്ങനെ അങ്ങ് പോകും, വൈകുന്നേരം ഒക്കെ ആകുമ്പോൾ കുറയും. ഇങ്ങനെ ഒരു ടൈപ്പ് വേദനയുണ്ട്. വേറൊരു ടൈപ്പ് ആളുകളുടെ വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ജോലിയൊക്കെ ചെയ്ത് അത് കൂടുതൽ നല്ല നിന്നിട്ട് രാവിലെ മുതൽ നിന്ന് കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്നവർക്കാണ് വരുന്നത്. വൈകുന്നേരം വരെ നിന്ന് ജോലിയൊക്കെ ചെയ്തിട്ട് വീട്ടിലെത്താൻ നേരത്ത് രാത്രിയാകുമ്പോഴേക്കും നല്ല വേദന ഉപ്പൂറ്റിക്ക് അല്ലെങ്കിൽ ഈ കുതികാൽ എന്ന് പറയുന്ന ഭാഗത്ത് ഹീലാണ് ഉദ്ദേശിക്കുന്നത്, ഹീലിന് നല്ല വേദന ഉണ്ടാവും, ഉറങ്ങാൻ പോലും പറ്റില്ല വേദന. ഇങ്ങനെ രണ്ട് ടൈപ്പ് വേദനയാണുള്ളത്. ഇനി ഇതിന് കാരണങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളമുണ്ട്. നമ്മുടെ സ്ട്രക്ചർ തന്നെയാണ് ഒരു പ്രധാന കാരണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മുടെ ഈ ഫുൾ ബോഡിയുടെ വെയിറ്റ് നമ്മുടെ രണ്ട് കാൽപാദത്തിലൂടെയാണല്ലോ ഭൂമിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ വെയിറ്റ് ചെന്ന് അല്ലെങ്കിൽ ബോഡിയുടെ വെയിറ്റ് പോകുന്ന ആ നമ്മുടെ കാലിൻ്റെ പാദം തൊടുന്ന ആ ഭാഗത്ത് സോഫ്റ്റ് ടിഷ്യൂസാണ് ഉള്ളത്. അപ്പോൾ ഈ സോഫ്റ്റ് ടിഷ്യൂസ് എല്ലാം വന്ന് കണക്ട് ആകുന്നത് ഈ ഹീൽ എന്ന് പറയുന്ന ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഈ കാൽക്കേനിയസ് എന്ന് പറയുന്ന ഒരു ബോളിലോട്ടാണ് വന്ന് കണക്ട് ആകുന്നത്. അപ്പോൾ ഈ ബോളിന് ഈ ഭാഗത്താണ് ഈ സോഫ്റ്റ് ടിഷ്യൂ അല്ലെങ്കിൽ അതുമായിട്ട് പെട്ട മസിൽസ് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്താണ് ഈ വേദന വരുന്നത്. ചില ആളുകളിൽ ഈ വേദന വന്നിട്ട് ഇത് ചിലപ്പോൾ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. ചില ആളുകൾ ഈ വേദന വർഷങ്ങളായും മാസങ്ങളായിട്ടൊക്കെ ഉണ്ടാവാം. ഈ വേദന വന്നു നിന്ന് ചിലപ്പോൾ സ്ട്രക്ചർ തന്നെ മാറിയിട്ട് ബോൺ ചെറിയൊരു ഒരു തേയ്മാനം വന്നിട്ട് ഒരു ചെറിയ സൂചി പോലെ ഒരു ആ ബോൺ എക്സറേയിൽ കാണാൻ പറ്റും, ചെറിയൊരു സൂചി പോലെ ഇങ്ങനെ ആയിത്തീരും ആ ഭാഗം. പിന്നെ തൊടാനേ പറ്റില്ല, സൂചി കുത്തുന്ന പോലെയുള്ള വേദനയായിരിക്കും, കാലം നിലത്ത് തൊടാൻ പറ്റില്ല, ഭയങ്കര വേദനയായിരിക്കും. അത് ചിലപ്പോൾ സർജറി ഒക്കെ ചെയ്താലേ മാറും. മോഡേൺ മെഡിസിനിൽ ഇതിൻ്റെ സർജറി മാത്രമേ ഉള്ളൂ, പിന്നെ പെയിൻ കില്ലറാണ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെയുള്ള വേദനകൾക്ക് നമ്മുടെ ഈ പറയുന്ന ഞാൻ ഈ കുറച്ച് മെഡിസിൻ അല്ലെങ്കിൽ ചെറിയ ടെക്നിക്ക് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വേദനകൾക്ക് പ്രയോജനപ്പെടും, അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതാണ് കാരണം. ഇനി വേറെ കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന്, ചില ആളുകൾ നടക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി, നടക്കുമ്പോൾ ഇവരിങ്ങനെ ഇച്ചിരി ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് നടക്കുന്നതാണ്, കാലിൻ്റെ പാത ഇങ്ങനെ ചരിച്ചു വെച്ചിട്ടായിരിക്കും നടക്കുന്നത്. ഇങ്ങനെ ആളുകളെ ഉള്ള ഇങ്ങനെയുള്ള ആളുകളെ ചെരുപ്പ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ചെരുപ്പിൻ്റെ സാധാരണ തെയ്യേണ്ട ഒരേ ലെവലിലാണ് തെയ്യേണ്ടത്, പക്ഷേ ഒരു പോയിന്റ് മാത്രം ഇങ്ങനെ തേയ്മാനം സംഭവിച്ചിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും ഇങ്ങനെ ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ കാലുവേദന, ഈ ഹീലിൻ്റെ വേദന ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ വേറെ ടൈപ്പ് ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയ്ഡ് ഉള്ളവർ, വെയിറ്റ് കൂടുന്നവർ, അതുപോലെ തന്നെ ഡയബറ്റീസ് വർഷങ്ങളായിട്ടുള്ളവർക്കും ഈ ഉപ്പൂറ്റി വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വേറെ ടൈപ്പ് ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളാണ്. കുട്ടികൾക്ക് പക്ഷേ വളർച്ചയുടെ ഭാഗമായിട്ട് കാലിലെ വേദന ഉണ്ടാവാം, ഇവരുടെ ഓട്ടത്തിൻ്റെയും ചാട്ടത്തിൻ്റെയും കളിയുടെ ഒക്കെ ഭാഗമായിട്ട് വേദന ഉണ്ടാവാം. പിന്നെ വെയിറ്റ് കൂടുന്നു, കുട്ടികളിലും വെയിറ്റ് കൂടിക്കഴിഞ്ഞാലും വേദന ഉണ്ടാവാം. വേറെ ടൈപ്പ് വേദന ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാലിലെ സ്ട്രക്ചറിൽ പിന്നെ ഒരു ഒരു പിന്നെ ആർച്ച് ടൈപ്പ് സ്ട്രക്ചറിലാണ് നമ്മൾ ഈ കാലിൻ്റെ ഫ്ലാറ്റ് ഫുട്ട് എന്ന് പറയും ഇതിന്, ഫ്ലാറ്റ് ഫുട്ട് എന്നാണ് അതിൻ്റെ ടേം പറയുന്നത്. നമ്മുടെ ഈ കാലിൻ്റെ പാദം നിലത്ത് തൊടുന്ന ആ ഭാഗത്ത് ഒരു ആർച്ച് പോലെയാണ് ശരിക്കും വരേണ്ടത്. ചില ആളുകളിൽ ഇത് ഫ്ലാറ്റ് ആയിരിക്കും, നമ്മൾ വെള്ളത്തിൽ ചവിട്ടിയിട്ട് നമ്മൾ ബാത്റൂമിലൊക്കെ പോയിട്ട് ഇങ്ങനെ തറയിൽ നടക്കുമ്പോഴേക്കും അറിയാൻ പറ്റും രണ്ട് പോയിന്റിലാണ് ഇങ്ങനെ വരേണ്ടത്, അങ്ങനെ ആ വെള്ളത്തിൻ്റെ പാട് വരേണ്ടത്. പക്ഷേ ചില ആളുകൾക്ക് ഇത് പരന്ന് ആ കാലിൻ്റെ ഫുൾ ഷേപ്പ് ഉണ്ടാവും, അത് ഫ്ലാറ്റ് ഫുട്ട് ആണെന്നാണ് അങ്ങ് പറയുന്നത്. അങ്ങനെ പരന്ന കാലുള്ളവർക്ക് വേദന ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇങ്ങനെ ധാരാളം കാരണങ്ങളുണ്ട്. പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ചില ആക്ടിവിറ്റീസാണ്, അതായത് ചില തരം ഷൂസ്, ചെറുപ്പക്കാരിലാണെങ്കിൽ ചില തരം ഷൂസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഈ ഹീല് കുറച്ച് കൂടിയിട്ടുള്ളത്, അതുപോലെ തന്നെ കട്ടി കൂടുതലായിട്ടുള്ള സോളിന് കട്ട് കൂടുതലായിട്ടുള്ളത് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ ലേഡീസിനാണെങ്കിൽ ഹൈ ഹീല് ചെരുപ്പുകൾ അങ്ങനെ ഉപയോഗിക്കുന്നു, ചെരുപ്പ് ഒരു കാരണമായിട്ട് വരാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാരണങ്ങൾ മൂലം ഒക്കെ വരുന്നതൊക്കെ പെട്ടെന്ന് തന്നെ കുറയാറില്ല, അത് ട്രീറ്റ്മെൻറ് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കുറയും. പക്ഷേ സ്ട്രക്ചറലി വന്നിട്ടുള്ളത് കുറയാനായിട്ട് പാടാണ്, വേദന ഉണ്ടാവും. എന്നാലും ഞാൻ ഈ പറയുന്ന ടെക്നിക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ട്രീറ്റ്മെൻറ് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ജോലി ചെയ്യുന്ന അല്ലെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന അമ്മമാർക്ക് ഇത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടുതലും ഈ ഒരു ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ കുതികാൽവാദം എന്ന് പറയുന്ന ഈ ഒരു വേദന കൊണ്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് അമ്മമാരാണ് അല്ലെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരാണ്.
അപ്പോ അതിന് കാരണം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അവര് കൂടുതൽ സമയം അടുക്കളയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ തണുപ്പ് ഉള്ള ഈർപ്പമുള്ള പാകമായിരിക്കും മിക്ക അടുക്കളയിലും. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഈർപ്പം ഉണ്ടാവും, ഈർപ്പമൊക്കെ ആയിരിക്കും എപ്പോഴും ഇങ്ങനെയുള്ള വേദനയ്ക്കുള്ള ഒരു കാരണമായിട്ട് വരുന്നത്. കൂടുതൽ സമയം നിൽക്കുന്നത് തന്നെയാണ് വേറൊരു കാരണം. അപ്പോൾ എന്ത് കാരണങ്ങൾ എന്തും ആയിക്കോട്ടെ, നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു മോഡേൺ മെഡിസിനില് നമ്മൾ ഇങ്ങനെയുള്ള ഈ വേദനകൾക്ക് ബാൽക്കാനിസ്പർ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ സർജറി എന്ന് പറയുന്ന ഒരു ഒറ്റയൊരു ഇതേ ഉള്ളൂ. പിന്നെ ഉള്ളത് കുറച്ച് എക്സസൈസുകളാണ്, ഈ ഒരു ബോണിനെ അല്ലെങ്കിൽ ഈ മസിൽസിനെ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ടുള്ള കുറച്ച് എക്സസൈസുകളുണ്ട്. അത് കോമൺലി എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഈ വിരലുകൾ കാലിൻ്റെ പാദം രാവിലെ തന്നെയാണ് സ്ട്രെച്ച് ചെയ്യുന്ന അങ്ങനത്തുള്ള എക്സസൈസ്, സ്ട്രെച്ച് ചെയ്ത് റിലാക്സിങ് ചെയ്യുന്ന എക്സസൈസ്. അതുപോലെ തന്നെ ചില റോൾ തടികൾ അല്ലെങ്കിൽ പിന്നെ ബോള് ഒക്കെ വെച്ചിട്ട് കാലിങ്ങനെ ഉരുളുന്ന ഉരുട്ടുന്നതായിട്ടുള്ള എക്സസൈസ്, ഇങ്ങനെയൊക്കെയാണ് കോമൺ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിട്ടൊക്കെ വരുന്നത്. ഇപ്പൊ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് സിദ്ധയിൽ പറഞ്ഞിട്ടുള്ള, സിദ്ധ ചികിത്സയിൽ പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെയാണ് കൂടുതലായിട്ടുള്ള, നമ്മുടെ നാട്ടില് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. സിദ്ധ ചികിത്സയിലാണ് ഈ ട്രീറ്റ്മെന്റ് മെത്തേഡ് പറയുന്നത്. നിങ്ങൾ ഈ വേദനയുള്ളവർ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, റിസൾട്ട് ഉറപ്പാണ്. ഞാൻ കുറെ പേർക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ട് നല്ല ഫലം കിട്ടിയിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഇപ്പൊ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അതിനുള്ള മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എരിക്ക് എന്ന് പറയും, എരിക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. അതിൽ വെള്ള എരിക്കാണ്, സാധാരണ എരിക്കും ഉണ്ട്. വെള്ള എരിക്കാണ് ഏറ്റവും ഗുണമായിട്ടുള്ളത്. വെള്ള എരിക്ക് കിട്ടിയാലേ സാധാരണ എരിക്കാണെങ്കിലും എടുക്കാം. പക്ഷെ ഈ എരിക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എരിക്കിന്റെ ചെറിയ വിഷാംശം ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളിത് കൈകാര്യം ചെയ്യുമ്പോൾ ഇത് കുട്ടികളിലെ ഇതിന്റെ ഈ പാല്, എരിക്കിന്റെ പാല് കുട്ടികളിൽ വായിലോ കയ്യിലോ ഒന്നും പറ്റാതെയൊക്കെ ശ്രദ്ധിക്കുക. നമ്മളിത് കുറച്ച് ശ്രദ്ധയോടുകൂടിയാണ് ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. രണ്ട് മൂന്ന് മെത്തേഡുകളുണ്ട് നമുക്കിത് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ ഏറ്റവും എളുപ്പമുള്ളതാണ് ഞാൻ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിക്കിൻ്റെ ഇല, ഒരു 10 ഇലയെങ്കിലും നമ്മൾ കളക്ട് ചെയ്ത് വെക്കുക. നല്ല വലിപ്പമുള്ള ഇല നോക്കി കളക്ട് ചെയ്ത് വെക്കുക. വെള്ള എരിക്കാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് പിന്നെ ചെങ്കല്ലാണ് പറയുന്നത്. ചെങ്കല്ലിപ്പോൾ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടി എടുക്കാം. ചുവന്ന ഇഷ്ടിയ, വീട് പണിക്കൊക്കെ എടുക്കുന്ന ചെറിയ ചുവന്ന ഇഷ്ടിയുണ്ടല്ലോ, അത് ഒരെണ്ണം സംഘടിപ്പിക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ കുറച്ച് ചിരട്ട വെക്കാനെല്ലാം ഇട്ട് കത്തിച്ചിട്ട് ഒരു തീ കൂട്ടി കത്തിക്കുക. എന്നിട്ട് ഈ കണലിൽ ഇട്ട് ഇഷ്ടിയ ഒന്ന് ചൂടാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത് സ്റ്റൗവിൽ തന്നെ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. സ്റ്റൗവിലേക്ക് നല്ല ഫ്ലെയിമിൽ ഈ പിന്നെ ഇഷ്ടിയ വെക്കുക, ചൂടാക്കുക. ഒരു 10-15 മിനിറ്റ് എടുക്കും നല്ലപോലെ ചൂടായി വരാനായിട്ട്. എന്നിട്ട് ഒരു തുണി ഉപയോഗിച്ച് ശ്രദ്ധിച്ച് നമ്മൾ ഇതിന്റെ തറയിലേക്ക് എടുത്ത് വെച്ചിട്ട് ഒരു 5 ഇല അല്ലെങ്കിൽ ഒരു 10 ഇല അടുക്കി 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 വെക്കുക. ഒന്ന് ഒന്നിന്റെ പുറമേ ആയിട്ട് ഇങ്ങനെ അടുക്കി വെച്ചതിന് ശേഷം അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല വലിപ്പത്തിൽ നമുക്ക് കിട്ടും. ഇതിന് ശേഷം ഈ ഇഷ്ടികളെ, ചൂടായിരിക്കുന്ന ഇഷ്ടികളുടെ മുകളിലേക്ക് ഈ ഇല അടുക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ വേദനയുള്ള ഉപ്പൂറ്റി അല്ലെങ്കിൽ ഈ പിന്നെ കാൽപാദം അമർത്തി ചവിട്ടുക. വേദന ഈ ഇല വഴി ഈ ചൂട് കൂടി ഇങ്ങനെ ഉള്ളിലേക്ക് കയറി വരും. അപ്പോൾ നമുക്ക് ചൂട് കൂടുതലാണെങ്കിൽ കാല് വലിക്കുക, അല്ലെങ്കിൽ നല്ല വെള്ളത്തിൽ ചവിട്ടി പിടിച്ചുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ ഒരു 10-15 മിനിറ്റ് ദിവസം രാവിലെ, ഈ വേദന കൂടുതലും രാവിലെ ആയിരിക്കും. ഏത് സമയത്താണോ വേദന ആ സമയത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ നടക്കാനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്യാവുന്ന ഒരു മെത്തേഡാണിത്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എരിക്കിൻ്റെ ഇല കളക്ട് ചെയ്തിട്ട് ഒരു 10 ഇല പ്രത്യേക രീതിയിൽ ഒന്നിനു മുകളിൽ ഒന്നു മുകളിലായിട്ട് അടുക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മീതിൽ നമുക്ക് കിട്ടും. നമ്മൾ സോക്സ് ഇട്ട്, സോക്സും ഷൂവും ഉപയോഗിക്കാം നടക്കാൻ പോകുമ്പോൾ. അപ്പോൾ വന്നിട്ട് ഈ സോക്സിനകത്തേക്ക് ഈ ഇല കയറ്റി വെച്ചിട്ട് നമ്മൾ ഈ എന്നിട്ട് വേണം ഈ സോക്സ് ഇടാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വെള്ളപ്പാല് നമ്മുടെ കാലിൽ പറ്റി ചെയ്തിട്ട് നമ്മൾ നടക്കുകയും ചെയ്യുമ്പോൾ ഇത് ഡെയിലി അങ്ങനെ ചെയ്യണം. ഒരു കുറച്ച് ദിവസം ചെയ്യുമ്പോഴേക്കും നമുക്ക് ആ വേദന കുറയുന്നതായിട്ട് അറിയാൻ പറ്റും. ഇതൊരു ടെക്നിക്കാണ്. പിന്നെ വേറെ നമുക്ക് ചെയ്യാവുന്നത് ഈ ഇല വെറുതെ വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഇനി ഒന്നും ഇതൊന്നും നമുക്ക് രക്ഷയില്ലാന്നുണ്ടെങ്കിൽ വെറുതെ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ 1 ലിറ്റർ വെള്ളത്തിട്ട് 10 ഇല ഇട്ട് നല്ല ഇല നോക്കി 10 ഇല ഇട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇലയുടെ നിറം ഈ പച്ച നിറം ഒന്ന് മാറിയിട്ട് ഒരു ചെറിയ മഞ്ഞറായിട്ട് വരുന്നതാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മൾ ഈ ചെറു ചൂടുവെള്ളത്തിൽ കാല ഇറക്കി വെക്കുക, അല്ലെങ്കിൽ ഇല എടുത്തിട്ട് ചൂട് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ടെക്നിക്ക് ഉണ്ട് നമുക്ക് മലയാളികൾക്ക് ചെയ്യാനുള്ള എളുപ്പമുള്ള ഒരു കാര്യമാണ്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇത് തുടർന്ന് ഞാൻ കാണിക്കുന്നുണ്ട്, അത് കാണുക കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വേദന കാലിന് വേദനയായിട്ടുള്ള അമ്മമാർ, അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത പിന്നെ കഷ്ടപ്പെട്ട് രാത്രിയാകുമ്പോൾ വേദന ഉണ്ടാകുന്ന അച്ഛന്മാർക്കും എൻ്റെ കൂട്ടുകാർക്കും, അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റീസിലൊക്കെ വന്നിട്ട് കാലിന് വേദനയുള്ളവർക്ക്, അങ്ങനെ എന്ത് തരത്തിലുള്ള വേദനയായാലും ഇപ്പോൾ മോഡേൺ സയൻസ് വിളിക്കുന്ന കാൽക്കാനിസ്പർ എന്ന് പറയുന്ന അവസ്ഥയാണെങ്കിൽ പോലും നിങ്ങൾ ഈ ടെക്നിക്ക് അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഹെൽപ്ഫുൾ ആകുന്നതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഓക്കെ, അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. താങ്ക് യു.